Hello guys, welcome to Lakshmi's vlog. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കടയിൽ നിന്ന് കിട്ടുന്ന അതേ ടൈപ്പ് ഓഫ് പൊറോട്ടയാണ്. ഈ റെസിപ്പി എൻ്റെ അമ്മയാണ് ഉണ്ടാക്കുന്നത്. അമ്മയുടെ അച്ഛൻ ഇതുപോലെ പൊറോട്ടയൊക്കെ ഉണ്ടാക്കും. അപ്പോൾ അത് കണ്ട് പഠിച്ചിട്ടാണ് അമ്മ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ 1 കിലോ മൈദ വെച്ച് ഉണ്ടാക്കുകയാണെങ്കിൽ ഏകദേശം നമുക്ക് 20ഓളം പൊറോട്ട കിട്ടും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇത്രയും വലിയ പൊറോട്ട കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മാക്സിമം ഈ ഒരു ഡോ ഏകദേശം ഒരു 2 മണിക്കൂർ വെക്കണം. അതിൽ കൂടുതൽ പോയാലും കുഴപ്പമൊന്നും ഉണ്ടാവില്ല, നല്ല സോഫ്റ്റായിട്ട് വരുള്ളൂ. ഏകദേശം ഒരു 2 മണിക്കൂർ വച്ചാലാണ് നല്ല പോലെ കിട്ടുള്ളൂ നമുക്ക്. ഞങ്ങൾ ബ്രെഡിൻ്റെ ഡോ ഒക്കെ കുഴക്കുന്ന പോലെ നമുക്ക് ഈ ഒരു രീതിയിലും കുഴക്കാം. നമ്മൾ നല്ല പോലെ റോൾ ചെയ്യുക, പരത്താം. ഇനിയുള്ള മെത്തേഡ് നിങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യണം കേട്ടോ. കാരണം ഇതാണ് ആക്ച്വലി ഇതിൻ്റെ സിഗ്നേച്ചറും അതുപോലെ തന്നെ ഞങ്ങളുടെ പൊറോട്ടനെ സോഫ്റ്റ്നെസ് ആക്കണതും. അപ്പോൾ ഈ ഒരു മെത്തേഡ് നിങ്ങൾ ശ്രദ്ധിച്ച് കണ്ടോ, നല്ല പോലെ അടിക്കണം കേട്ടോ. നമ്മുടെ കൈപ്പിടുത്തമൊക്കെ നിങ്ങൾ നോക്കുക. നമ്മൾ നല്ല പോലെ കൈ വെച്ച് തന്നെ പ്രസ് ചെയ്യണം. ഒരിക്കലും നമ്മൾ റോള് ചെയ്യരുത്, നമ്മളുടെ റോളർ വെച്ചിട്ട് റോൾ ചെയ്യരുത്. ഞങ്ങളിതുപോലെ കൈ വെച്ചിട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഞങ്ങളുടെ ലെയേഴ്സ് അല്ലാതും പോവും. അപ്പോൾ ഇതുപോലെ നല്ല തിന്നായിട്ട് ഞങ്ങൾ ഷേപ്പിൽ നല്ലപോലെ പ്രസ് ചെയ്യണം. എന്നിട്ട് നമ്മളിതുപോലെ നല്ല ചൂടായിട്ടുള്ള ദോശയുടെ ആ ഒരു ചട്ടിയിലേക്ക് ഇതിട്ട് കൊടുക്കാം കേട്ടോ. ഏകദേശം നമുക്ക് 15 പൊറോട്ട കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ പൊറോട്ട റെഡിയായി വന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് കൈ കിട്ടുന്ന അതേ ഫ്ലേവറും ടെക്സ്ചറും അല്ലാതും അതേപോലെ തന്നെയാണ്. അപ്പോൾ എല്ലാവരും മറക്കാണ്ട് വീട്ടിൽ ട്രൈ ചെയ്യണം കേട്ടോ. പൊറോട്ട അടിച്ച കാരണം നല്ലൊരു ഫ്ലേക്കി ടെക്സ്ചറാണ് ഇതിന്. ഞാൻ ഇതിൻ്റെ ഉൾവശം കാണിച്ചു തരാം, അതുപോലെ തന്നെ അതിൻ്റെ ടെക്സ്ചറും കാണിച്ചു തരാം. കണ്ടോ എന്ത് സ്ട്രെച്ചിയാണ്, അതുപോലെ തന്നെ നല്ലൊരു ഫ്ലേക്കി കൺസിസ്റ്റൻസി. എല്ലാവരും ട്രൈ ചെയ്യാൻ മറക്കരുത്, നല്ല ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ.